ഹായ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ മഴയുടെയൊക്കെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വെളിയിലോട്ടൊക്കെ ഇറങ്ങി മുറ്റത്തോട്ട് ഇറങ്ങി പച്ചക്കറിയും ഒക്കെ ഒന്ന് കാണാനായിട്ടൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. രാത്രിയിലൊക്കെ മഴയായിരുന്നു, അപ്പോൾ രാവിലെ കാക്കയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാനും ഒക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിട്ടോ. അതൊക്കെ നമ്മുടെ ഈ നാടൻ പ്രദേശത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെയുള്ള കാഴ്ചകളൊക്കെ കൂടുതലും കാണാൻ കിട്ടുള്ളേ. അല്ലാതൊക്കെ നമ്മൾ ചുമ്മാ രാവിലെ എണീക്കുക, ജോലിക്ക് പോവുക, അതൊക്കെയാണ് മിക്കയിടത്തെയും അവസ്ഥകളൊക്കെ. പക്ഷേ ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് തന്നെ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. ഇപ്പോൾ ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെയുള്ള ഈ പ്രകൃതിയായിട്ടുള്ളൊരു ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതൊക്കെ ഇപ്പോഴും എല്ലായിടത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കി കാണാനായിട്ടുണ്ട് കൂടുതൽ ശ്രമിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ രാവിലെ പയറിൻ്റെ ഒക്കെ എടുത്തോട്ട് ഒക്കെ വന്ന് നോക്കുകയാണ്. നമ്മുടെ പയർ മൊത്തം പോവുക കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇച്ചിരി പയർ തോരൻ വെക്കാനൊക്കെ ആയിട്ട് കിട്ടിയുള്ളൂ. ബാക്കി മുഴുവൻ പോവുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഉറുമ്പ് കയറി അങ്ങോട്ട് എന്നതാ പറയുക, ഉറുമ്പ് കയറി മേയാന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ കയറി അങ്ങ് മേഞ്ഞേക്കുവാണ് പയറിൻ്റെ പുറത്തോട്ട്. ആ പയറിൻ്റെ പുറത്തു നിന്നുള്ള മുഞ്ഞയും എല്ലാം കൂടെ ആയിട്ട് അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവച്ച് ഉള്ളത് മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എന്നതാണ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് രാവിലെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ചെത്തിയിൽ കഴിഞ്ഞ ദിവസം നട്ടു വെച്ച കമ്പാണേ, അത് വീണ്ടും കുറച്ച് മൊട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വിരിഞ്ഞൊക്കെ വന്നു. നല്ല ഭംഗിയായിട്ടോ പൂ കാണാനായിട്ട്. അത് ഒത്തിരിയായിട്ട് നിൽക്കുകയെങ്കിൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും. നമ്മുടെ ഈ വയലറ്റ് കളർ ഹൈഡ്രാഞ്ചിയ എന്നൊക്കെ പറയത്തില്ലേ, ആ ചെടിയുടെയൊക്കെ ഒരു ഷേപ്പ് പോലൊക്കെ വരും എല്ലാം വിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക്. അപ്പോൾ രാവിലെ ഒരു കാക്ക വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. മിക്കപ്പോഴും ഇവിടെ കാക്ക വരാറുണ്ട് കേട്ടോ. ഞാൻ എന്നേലൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം എപ്പോഴൊക്കെ വന്നിങ്ങനെ നിൽക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ കാക്ക ഇങ്ങനെ വന്ന് അവിടെ ഇരിക്കുന്ന കാക്കയെ കണ്ടും എടുത്തും എല്ലാം നിന്നേച്ച് പിന്നെ ഞാൻ പതിയെ അകത്തോട്ട് കയറി കേട്ടോ. അതോട്ട് കയറി ആരും എണീറ്റിട്ടൊന്നുമില്ല. അപ്പം കണ്ണനെയും അച്ഛനെയും കൂടെ വിളിക്കാൻ പോകാനായിട്ട് ഞാൻ മേളത്തെ റൂമിലോട്ട് പോവുകയാണ്. പേരെ ഞാൻ വിളിച്ചിട്ട് എണീക്കുന്നില്ല. അപ്പോൾ റൂമിലോട്ട് പോയി രണ്ടുപേരെയും വിളിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ റൂമിലോട്ട് ഞാൻ കയറി പോവുകയാണ്. എണീക്കുന്നില്ലേ രണ്ടുപേരും? കണ്ണോ, അച്ചു, ഇതൊക്കെ പേടിയായിട്ടാണ് അവിടെ കട്ടിലിങ്ങനെ അടുപ്പിച്ചിട്ടേക്കുന്നത്. എന്തടാ കണ്ണോ? അല്ലേ പിന്നെ നിനക്ക് പേടിയായിട്ടാണോ? ഇവിടെ കെട്ടിരുന്ന അയ എന്ത് ചേച്ചു? അതിലിട്ടല്ലേ യൂണിഫോം ഇടേണ്ടത്? കഴുകാനുള്ളത് ബക്കറ്റിലല്ലേ കൊണ്ടിടേണ്ടത്? ബക്കറ്റോട് വെളിയിൽ ഇരിപ്പുണ്ടെന്നേക്ക് അലമാരി എല്ലാം തുറന്നിട്ട് കണ്ണ, നിനക്കിന്ന് SPCയുടെ യൂണിഫോമാണ് വേണ്ടത്. നിങ്ങൾ 2-3 പിള്ളേരേ ഉള്ളൂ SPCയുടെ യൂണിഫോം. ബാ എണീര്. കണ്ണൻ്റെ ഷൂ എവിടെ ഇരിക്കുന്നേ? കാല് കുടുക്കി കൊടുക്കുന്നു. നിൽക്കടാ, നിൽക്കടാ, പപ്പ പിടിച്ച് വലിക്കട്ടെ. എണീറ്റ് വാ, സമയം ഒത്തിരി ആയി കേട്ടോ, 6:45. അച്ചു, പെൺപിള്ളേർ എത്ര നേരം കിടന്ന് ഉറങ്ങല്ലേ? എണീര്, എണീക്കടി. വാ. ഇനി ഞാനേ ഉച്ച വരെ കിടന്ന് ഉറങ്ങാറില്ല, ഞാൻ രാവിലെ എണീക്കാറുണ്ട് കേട്ടോ. രാത്രി പിന്നെ 10 മണിയാകുമ്പോൾ മനുഷ്യന് ഉറക്കം വരികയല്ലേ. എണീറ്റ് വാ. ഞാൻ അച്ഛനോട് പറയട്ടെ കേട്ടോ. ബാ എണീറ്റ് ബാ രണ്ടുപേരും. അവനെ തോണ്ടി വഴക്കുണ്ടാക്കാതെ മര്യാദയ്ക്ക് എണീറ്റ് വെച്ചില്ലേ. കാപ്പിയൊക്കെ ഇട്ട് വേഗം ബാ. അപ്പം ഞാൻ രാവിലെ കടുങ്കാപ്പിയൊക്കെ ഇട്ടേച്ചാണ് അവരെ വിളിക്കാനായിട്ടൊക്കെ പോയത്. അവരെ വിളിച്ചുകൊണ്ടെല്ലാം വന്നു കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും എണീറ്റ് ഞാൻ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എണീറ്റ് വന്ന് ഇനി അവരുടെ പോകാനുള്ള തിരക്കും ബഹളമൊക്കെയാണ്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കുന്നത് ചപ്പാത്തിയും മുട്ടക്കറിയാണ്. അപ്പോൾ ചപ്പാത്തിയും മുട്ടക്കറിയാണ് കണ്ണന് കൊടുത്തുവിടുന്നത്. കണ്ണന് വലിയ താല്പര്യമില്ല കേട്ടോ ഈ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ. പിന്നെ അച്ചുവിന് അതാണ് ഇഷ്ടം. പിന്നെ എന്നും ഈ ദോശയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾ തന്നെ പറയും, എന്നും ഈ ദോശയല്ലേ, ഇടയ്ക്കൊരു ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കാൻ പറയും. അങ്ങനെ കണ്ണൻ രാവിലെ പോയതിന് ശേഷം ഇനി ഞങ്ങൾ കാപ്പുടിയൊക്കെയാണ്. അത് കഴിഞ്ഞ് അച്ചുവിനെ കൊണ്ടുവിടാനൊക്കെ പോയി. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. അത് എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു സെൽഫി സ്റ്റിക്കാണേ. കാര്യം എൻ്റെ സെൽഫി സ്റ്റിക്ക് നേരത്തെ ഇരുന്നത് അച്ചു വലിച്ച് താഴെയിട്ട് അതങ്ങ് പൊട്ടിച്ചു. അപ്പം ഞാനറിയാതെ ഇവർ അച്ഛനും മോനും കൂടെ ഇത് ഓർഡർ ചെയ്തതാണ്. ഓർഡർ ചെയ്ത്
ഞാൻ ഇവരോട് മൈക്കൊന്നും വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല കേട്ടോ. പിന്നെ ബ്ലൂടൂത്തിൻ്റെ സൈസാണ് നമുക്ക് പ്രയോജനപ്പെടും. ഇതിങ്ങനെ കേബിളുള്ള സൈസാന്നേ, അതൊന്നും നമുക്ക് പറ്റത്തൊന്നുമില്ല. കാര്യം നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അതൊന്നും നടക്കുന്നില്ല. പിന്നെ വെച്ചാൽ ഇതിന് റിമോട്ടുള്ള, നേരത്തെ എൻ്റെ സെൽഫി സ്റ്റിക്കിന് റിമോട്ട് ഉണ്ടായിരുന്നു. അപ്പം ആ റിമോട്ട് നമുക്കൊരു ഉപകാരമാണ്. കാര്യം നമ്മൾ ദൂരെ നിന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് എടുക്കാം. നമ്മുടെ ഈ റിമോട്ട് വെച്ചാൽ മതി, ഓഫ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒത്തിരി അങ്ങോട്ട് വീഡിയോസ് അതിനകത്തോട്ട് കയറി മെമ്മറി ഫുള്ളാവുകയൊക്കെ ചെയ്യില്ലെങ്കിൽ, അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യാം. അത് നമുക്ക് നല്ലതായിരുന്നു. പക്ഷേ എന്നോട് പറയാതെ ഇടാൻ എടുത്തത് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ഇനി അത് ചെറിയൊരു പ്രശ്നമുണ്ട്, ചിലപ്പോൾ അത് മാറിയെടുക്കാണ്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് മെഴുക്കോട്ട് വെക്കാനായിട്ടാണ് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ചേനയാണ്. എന്നാണല്ലോ ഈ പ്രാവശ്യം കിട്ടിയ ചേനയല്ല, നല്ല അടിപൊളി ചേന കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നല്ലപോലെ വേകുകയും ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. പിന്നെ എനിക്കൊന്ന് നമ്മൾ തന്നെ നട്ട് പറിച്ച് അത് വേവിച്ചൊക്കെ തിന്നുമ്പം അല്ലെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ തോന്നുമല്ലോ, നമ്മുടെ കഷ്ടപ്പാടല്ലേ അതൊക്കെ. അപ്പം ഞാൻ കുറച്ച് ചേന എടുത്ത് മെഴുക്കുവരട്ടി വെക്കാനായിട്ട്, ഒരു ചേനയുടെ പകുതി എടുത്ത് മെഴുക്കുവരട്ടി വെക്കാനുണ്ട്. പകുതി ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനി ഇച്ചിരി ചാണകപ്പാലിനകത്ത് മുക്കിയൊക്കെ എടുത്ത് വെച്ച് നടാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. കാര്യം നമ്മൾ മൊത്തം തീർത്ത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് ഒരെണ്ണമെങ്കിലും വേണ്ടേ. നമ്മൾ പറമ്പിൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും നമ്മുടെ പറമ്പിൽ കൃഷിയൊന്നും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഈ പുറവശത്ത് മുറ്റത്ത് മാത്രമുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ വാഴ അങ്ങനെയൊക്കെയാണ് പറമ്പിൽ കൂടുതലും നടുന്നത്. പിന്നെ ചേന കഴിഞ്ഞ നട്ടതായിരുന്നു, ഈ പ്രാവശ്യം ഒന്നും നട്ടിട്ടില്ല. അപ്പോൾ ഈ രണ്ട് മൂടയിലും എവിടെയെങ്ങാനും ഒരു ചാക്കിനകത്ത് നടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ എങ്ങനെയാകും എന്നാകും, എൻ്റെ തീരുമാനങ്ങളൊക്കെ അന്നേരം നടക്കുന്നതാണ്. അല്ലാതെ നേരത്തെ തീരുമാനിച്ച് വെക്കുന്ന ഒരു കാര്യവും നടക്കാറുമില്ല. തീരുമാനിക്കേണ്ട കാര്യം ഒരു 10 പ്രാവശ്യം മാറ്റുകയും ചെയ്യാറുണ്ട്. മാറ്റുന്നത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എങ്ങനെയാണ് നമുക്ക് കൃഷി ചെയ്യാമെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഇവിടെ തന്നെ മുറ്റത്തോട്ട് തന്നെ വെച്ചങ്ങ് ചാക്കിനകത്ത് തന്നെ ചാക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് നടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പോൾ ചേനമെഴുക്കുവരട്ടിക്കുള്ള ചേനയെല്ലാം ഞാൻ വെളിയിൽ നിന്നൊന്ന് അരിയാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നല്ലൊരു മൂടലൊക്കെ ആയിരുന്നുകൊണ്ട് വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് വെയിൽ വന്ന് ഞാനെന്നാൽ അത് വീണ്ടും അകത്തോട്ട് പോകാമെന്ന് ഓർത്തുകൊണ്ട് പിച്ചാത്തിയെല്ലാം പാത്രത്തിലോട്ട് വെച്ചപ്പോഴത്തേക്ക് വീണ്ടും അങ്ങ് മൂടലായി. എന്നാൽ പിന്നെ ഇവിടെ തന്നെ അങ്ങ് അരിഞ്ഞേക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് പിന്നെയും ഭയങ്കര വെയിൽ. അതെല്ലാം എടുത്തുകൊണ്ട് പിന്നെ ഞാൻ അകത്തോട്ട് പോന്നു. അകത്ത് കൊണ്ടുവന്ന് വെച്ച് അതെല്ലാം അരിഞ്ഞെടുക്കുമായിരുന്നു പിന്നെ ചെയ്തത്. മെഴുക്കുവരട്ടിക്കുള്ള ചേന എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ച് എടുക്കാനായിട്ട് പോകുന്നു. കഴുകിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കഴുകാതെ എടുക്കുന്നതെന്ന് വിചാരിക്കല്, കഴുകിയിട്ടാണ് എടുക്കുന്നത്. അപ്പം എല്ലാം കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. ഈ ചേന ഞാൻ ഇത്രയും ദിവസം ഓണത്തിന് തൊട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് ചേനയാണ് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് വരുന്ന ചേനയാട്ടോ, ഒട്ടും താമസമൊന്നുമില്ല. പിന്നെ കൈ സാധാരണ ചേന എരിഞ്ഞ് എൻ്റെ കൈക്ക് നല്ല ചൊറിച്ചിലുള്ളതാണ്. പക്ഷേ ഈ ചേന എരിഞ്ഞപ്പം എൻ്റെ കൈക്ക് യാതൊരു ചൊറിച്ചിലോ പ്രശ്നമില്ലായിരുന്നു. ചേന ഇപ്പോൾ വെന്തു, ഉപ്പും ചേർത്ത് ഞാൻ വേവിച്ചെടുത്താണ്. ഇനി ഇത് ഞാൻ ഊറ്റി എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇനി എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ പയറൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. പയർ തോരൻ വെക്കാനായിട്ട് തുടങ്ങുവാണ്. പയർ കടയിൽ നിന്ന് മേടിച്ചതുകൊണ്ട് പിന്നെ നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചതുകൊണ്ട് 2 പയറും കൂടാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ കറി എന്ന് പറഞ്ഞാൽ മോരുകറി ഉണ്ടായിരുന്നു, പയറുതോരൻ ഉണ്ടായിരുന്നു, കിളിമീൻ വറുത്തത് ഉണ്ടായിരുന്നു, പിന്നെ മത്തി വറുത്തതുണ്ടായിരുന്നു, ചേന മെഴുക്കുവരട്ടി, ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടന് പോകാൻ ഇച്ചിരി ധൃതി ഉണ്ടായിരുന്നു, ഒരു ഓട്ടം ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചോറും കറിയെല്ലാം റെഡിയാക്കി ചേട്ടൻ കഴിച്ചേച്ച് പോയി. പിന്നെ ഞാൻ മടി പിടിച്ചങ്ങ് ഇരുന്നേ. എന്നാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര മടിയായിപ്പോയി. ഞാൻ പിന്നെ അവിടെ ഇങ്ങനെ ഫോണിൽ കുത്തിയും പിന്നെ ഓരോന്നൊക്കെ എടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചും അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ഒന്നും എടുക്കാണ്ട് നിന്നില്ലായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കാണ് വീഡിയോ എടുത്തത്. വൈകുന്നേരം ഇപ്പം വീഡിയോ എടുത്തത് വെച്ചാൽ നാളത്തേക്ക് രാവിലെ കാപ്പി ഉണ്ടാക്കാനായിട്ടുള്ള അരി അരയ്ക്കുകയാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ടാണ്. അപ്പത്തിനുള്ള അരിയൊക്കെ ഞാൻ അരയ്ക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ എന്നോട് ചോദിച്ചാൽ മിക്സിയിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടാൻ. ഞാൻ ഈ മിക്സി കുഴപ്പമില്ല കേട്ടോ, നല്ലപോലെ അരഞ്ഞ് കിട്ടും, യാതൊരു പ്രശ്നമില്ല. നമ്മളിപ്പോൾ ചതച്ചെടുത്താലും ഞാൻ മിക്കപ്പോഴും ചമ്മന്തിയൊക്കെ ചതച്ചെടുക്കുന്നതൊക്കെ ഇതിൻ്റെ കൊച്ചു ജാറിനകത്തൊക്കെ ആയിരിക്കും. ഇടയ്ക്കൊക്കെ ഉള്ളൂ അരകല്ലിൽ. ഈ അരകല്ലിൽ പാത്രം ഇങ്ങനെ അടുക്കി വെക്കുന്നുണ്ട്, ചില സമയത്ത് നടക്കത്തില്ല അരകല്ലയിലൊന്നും കറിക്കൊന്നും അരച്ചെടുക്കൽ. അപ്പോൾ അങ്ങനെ പിന്നെ സമയമൊക്കെ ലാഭിക്കാനും കൂടെ വേണ്ടി പെട്ടെന്ന് മിക്സിയിലോട്ടിട്ട് അങ്ങ് അരയ്ക്കും. എന്നാൽ ചില സമയത്ത് ഞാൻ കല്ലിലായിരിക്കും കൂടുതൽ അരച്ചെടുക്കുന്നത്. അപ്പം ഇതിന് മിക്സി നല്ലപോലെ അരയുന്നതാണ്, യാതൊരു കുഴപ്പവും ഇല്ല. അപ്പം ഞാൻ അരി അരയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. അച്ചു ഇരുന്ന് പഠിക്കണം. പിന്നെ അച്ചുവിന് ഈ അപ്പത്തിനൊക്കെ അരച്ച് വെക്കുന്നത് വലിയ വശമില്ല കേട്ടോ. ദോശയ്ക്കുള്ളതൊക്കെ അരച്ച് വെക്കും, അത് വലിയ പാടില്ലല്ലോ, അരി ഉഴുന്നങ്ങ് അരച്ചാൽ മതിയല്ലോ. ഇതിനകത്ത് ഈസ്റ്റ് ഒന്നും ചേർക്കുന്നത് എങ്ങനെയാണെന്നൊന്നും അച്ചുവിനൊരു വശമില്ല, തേങ്ങയെ ചോറൊക്കെ ചേർക്കുന്നതിന്. അപ്പം ഞാൻ ആദ്യം അരി നല്ലപോലെ അരച്ചെടുത്തു. അരി അരച്ചെടുത്തതിന് ശേഷം തേങ്ങയും പിന്നെ ഈസ്റ്റും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. ഈസ്റ്റ് ചെറിയ പൊടി ഈസ്റ്റാണ് മേടിക്കുന്നത്. പക്ഷേ എനിക്കൊന്ന് അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കുന്ന ഈസ്റ്റാണെന്ന് തോന്നുന്നു, അല്ല ചിലപ്പോൾ ഈ കുപ്പി മേടിക്കുന്ന ഈസ്റ്റൊക്കെ ഉണ്ടല്ലോ, വലിയ
നല്ല ഒരു ഇതൊന്നുമുള്ള ഈസ്റ്റൊന്നും അല്ല. എനിക്ക് നേരത്തെ ജിത കൊണ്ട് തന്നപ്പോഴത്തേക്ക് ജിതമോൾ അവിടെ നിന്നപ്പം കൊണ്ടുവന്നായിരുന്നു. നല്ല ഈസ്റ്റായിരുന്നു കേട്ടോ. അതായിരുന്നു എനിക്ക് കഴിഞ്ഞ ഇടയ്ക്ക് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു ശകലം ഇട്ടാൽ മതി കേട്ടോ, നല്ലതായിരുന്നു. ഞാനതിങ്ങനെ അഴുക്കാകാതെ സൂക്ഷിച്ച് വെച്ച് ഫ്രിഡ്ജിൽ തന്നെ അവിടുന്ന് ഒരു കുപ്പിക്കകത്ത് തന്നെ എനിക്ക് കൊണ്ടുവന്നത്. ആ കുപ്പിക്കകത്ത് തന്നെ ഞാനിങ്ങനെ ഉപയോഗിക്കുമായിരുന്നു. കളയാതെ വേറൊരു പാത്രത്തോട്ട് ഒന്നും മാറ്റാതെ തന്നെ നല്ല ഇതായിട്ട് തന്നെ ഉപയോഗിക്കുമായിരുന്നു. അപ്പം ഇവിടെ ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെ കൊണ്ട് അത്ര നല്ല ഈസ്റ്റൊന്നും അല്ല നീ. എന്നാൽ അങ്ങാടി കടയിൽ നിന്ന് മേടിക്കാമെങ്കിൽ നല്ലത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആ തേങ്ങയും കൂടെ ഈസ്റ്റും കൂടി ഇട്ട് ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. തേങ്ങ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് വെണ്ണ പോലെ ഒന്നും അരക്കുകയില്ല കേട്ടോ. നമ്മൾ ഈ അപ്പത്തിനൊക്കെ ഒരു ഒത്തിരി അങ്ങോട്ട് അരയാതെ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ചോറാണ് അരയ്ക്കുന്നത്. ചോറും പിന്നെ വെള്ളവും കൂടെ ചേർത്ത് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ അപ്പത്തിന് അരയ്ക്കുന്നത്. ചോറ് നല്ലപോലെ അരച്ചേച്ച് പിന്നെ അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ തേങ്ങയൊക്കെ അന്നേരം പൊട്ടിക്കുവാണെങ്കിൽ ഇച്ചിരി തേങ്ങ വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ചേർക്കാറുണ്ട് കേട്ടോ. ഇത് അരയ്ക്കാൻ നേരം അന്നേരം തേങ്ങ പൊട്ടിക്കുവാണെങ്കിൽ. അല്ലാതെ ഇതിനായിട്ട് വേണ്ടി ഞാൻ തേങ്ങ വെള്ളം എടുക്കാറില്ല. പൊട്ടിക്കുന്ന സമയത്ത് ആ തേങ്ങ വെള്ളം കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇട്ടങ്ങ് അരച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ചോറുമൊക്കെ അരച്ചു. ഇനി ജാറൊക്കെ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയൊക്കെ എടുക്കും. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ അരച്ചെല്ലാം കഴിഞ്ഞു. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്ത് വെക്കണം. അപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ പെരക്കകത്ത്. ഈ തണുപ്പൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് അങ്ങോട്ട് പുളിച്ചതായിട്ട് പോകത്തില്ല കേട്ടോ. തണുപ്പൊന്നുമില്ല, ഇച്ചിരി ചൂട് സമയമൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പോൾ പുളിച്ച് ഈ പാത്രത്തിൻ്റെ മണ്ടക്കടി ഇത്രയും മാവേ ഉള്ളതിലും ഉണ്ടല്ലോ ചിലപ്പോൾ പുളിച്ച് ഇങ്ങ് പൊങ്ങും. അപ്പം ഞാൻ അന്നേരം ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു പാത്രം ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിലേക്ക് മാവ് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മാവും പാത്രം അതിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു അടപ്പ് പോലത്തെ വെച്ച് പോയാലും അടപ്പിനകത്ത് തന്നെ കിടന്നോളും, വെളിയിൽ പോകത്തില്ലല്ലോ. അങ്ങനെ അതിന് വേണ്ടി അപ്പം ഞാൻ ഇച്ചിരി പഞ്ചസാരയും കൂടെ അതിൻ്റെ പുറത്തോട്ട് അതിൻ്റെ ഇടുന്നുണ്ട്. അതൊന്നേരം പിന്നെ ഒത്തിരി അങ്ങോട്ട് പൊങ്ങി അങ്ങ് പോകത്തില്ല. മാവ് പുളിക്കും, പക്ഷേ പൊങ്ങി ഒത്തിരി വെളിയിലോട്ട് പോകത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ അരി അരച്ച് വെച്ചത് മൊത്തം വെളിയിൽ പോയതേ. അന്ന് അച്ചുമായിരുന്നു അരച്ച് വെച്ചത്. സാധാരണ എനിക്ക് മാവിനകത്ത് അരച്ച് വെക്കുമ്പോൾ ഒരു ഇച്ചിരി കൂടുതലും തോന്നിക്കഴിഞ്ഞാൽ ഞാനൊരു ഈ അടപ്പായിരിക്കും മിക്കപ്പോഴും വെക്കുന്നത്. ഈ അടപ്പ് വെച്ച് അതിൻ്റെ പുറത്തോട്ട് പാത്രം എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മാവെല്ലാം അരച്ചെല്ലാം കഴിഞ്ഞു. അപ്പം എല്ലാവരും ഒക്കെ കിടക്കാനൊക്കെ പോയി. അച്ചും കണ്ണനൊക്കെ കിടക്കാനായിട്ട് പോയി. പിന്നെ ഞാനും കൂടി ഉള്ളു ഇനി കിടക്കാനായിട്ട്. അപ്പോൾ വൈകുന്നേരം നമ്മുടെ മീൻ ഇച്ചിരി തീറ്റയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണ്ടേ കിടക്കാനായിട്ട്. അപ്പോൾ ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര ബഹളമായിരുന്നു, മീനെ നോട്ടത്തിൻ്റെ ബഹളമായിരുന്നു. രാവിലെ തീറ്റയിട്ട് കൊടുത്തോ വൈകിട്ട് കൊടുത്തോ ഭയങ്കര അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം 2 പേര് ഇതിനെപ്പറ്റി ചോദിക്കാറ് പോലുമില്ല. ഇത് എൻ്റെ പണിയാണ്. ഇനിയിപ്പം രാവിലെയും വൈകിട്ടെല്ലാം നിങ്ങൾക്ക് ഇച്ചിരി പിന്നെ നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. ഇച്ചിരി തീറ്റയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കും ഒരു സന്തോഷം അതുങ്ങൾ വന്ന് കഴിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്ക്. അപ്പം മീനിനെല്ലാം തീറ്റയൊക്കെ ഇട്ട് കൊടുത്തേച്ച് ഇനി ഞാനും കിടക്കാനൊക്കെ തുടങ്ങുവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാനായിട്ട് സമയമായിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാവേ. അപ്പം മറക്കണ്ട, നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാമേ.